ഹലോ ഹലോ, ഇക്ക. എന്താടി ചക്കരെ? എന്തെറ്റി? സ്നേഹം കൂടിയോ എന്നൊരു സംശയം. അത് കൂടിയിട്ടൊന്നുമല്ല, പിന്നെ കൊറേ നേരമായി വിളിച്ചിട്ട് നീ. ഞാനിങ്ങനെ വിളിച്ചില്ലെങ്കിലേ നീ തല്ലിന് വരും. അപ്പം ഞാനത് മുന്നേ കണക്കൂട്ടിയിരുന്നത്. എൻ്റെ പൊന്നാര മോള് ഇപ്പോൾ വിളിക്കൂന്ന് പറഞ്ഞ് ഫോണിൽ നോക്കി ഇങ്ങനെ ഇരുന്നതാ. അങ്ങനെ നോക്കിയിരുന്നു കേട്ടാ. അപ്പൊ എനിക്ക് വേണ്ടിയിട്ടാ നിങ്ങൾ ചക്കരയെന്ന് വിളിച്ചത്. പിന്നെ നിന്നെയല്ലേ എങ്ങനെയൊക്കെ വിളിക്കാൻ പറ്റുള്ളൂ. വേറെ ആരെങ്കിലും എങ്ങനെ വിളിച്ചു വേറി പറയൂലേ എന്നെ? തെറി മാത്രല്ലായിരിക്കും, ചിലപ്പോ അടിയോട് കിട്ടും. ഇങ്ങനെയൊന്നും പറയൂല. അതെന്താ? നിന്നെ മാത്രമല്ലേ എടി സ്നേഹിച്ചത്, വേറെ ആരെയും സ്നേഹിക്കാൻ പോകില്ലല്ലോ നമ്മള്. നമുക്ക് ഒരു മനസ്സാ, രണ്ട് മനസ്സാണ്. അതാ പറഞ്ഞത്, രണ്ട് മനസ്സില്ലാന്ന്. നീ വിളിക്കാതിരുന്നാ എനിക്ക് ഭ്രാന്ത് പിടിക്കില്ലേ? ഭ്രാന്ത് പിടിക്കോ? പിന്നെ അത്രയ്ക്ക് ഇഷ്ടല്ല? എത്രയ്ക്ക് ഇഷ്ടമാണ്. നമ്മളെങ്ങനെയല്ലേ എടോ സ്നേഹിച്ചത്. അതാ നമ്മളെ ഇടയ്ക്ക് ഒന്നിനും വന്നില്ല, വലുതായിട്ട് ഒന്നിനും വന്നിട്ടില്ല. പിന്നെ തല്ലുണ്ട്, അത് പറയാണ്ടിരിക്കാൻ പറ്റൂല. അതന്നുണ്ട് ഇന്നുണ്ട്. അത് മരണം വരെ ഉണ്ടാവണം, എന്നാലേ സ്നേഹം കൂടുള്ളൂ. ഞാൻ വിചാരിച്ചേ സ്നേഹിക്കുമ്പോ മാത്രമേ ഉണ്ടാവുള്ളൂ ഈ തല്ലും പിടിയൊക്കെ. അത് നിനക്കറിയാത്തോണ്ടാ. സ്നേഹം കൂടുമ്പോഴാ കൂടുതൽ നീ എന്നെ അടിക്കുകയും പിച്ചയൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, ദൂരെ എവിടെയെങ്കിലും പോയിരിക്കും. എടോ, എന്താ ഇപ്പൊ തരിക എനിക്ക്? എനിക്കൊന്നും വേണ്ട, സ്നേഹം മാത്രം മതി. അതെപ്പോഴും പറയുന്ന ഡയലോഗല്ലേ, എന്തെങ്കിലും വേണമെന്ന് പറയട്ടോ. എന്താ മേടിക്കാൻ ഇഷ്ടം അത് കഴിച്ചാൽ മതി. എനിക്ക് അങ്ങനെയൊന്നുമില്ല. അപ്പൊ എനിക്കും അങ്ങനെയൊന്നുമില്ല. പറ്റുമെങ്കിലും നിന്നെ പോലെ ഒരെണ്ണത്തിനെയും കൂടി കിട്ടിയ കൊള്ളാമെന്നുണ്ട്. എനിക്കും ആഗ്രഹമുണ്ട് നിങ്ങളെ പോലെ ഒരെണ്ണത്തിന് കിട്ടാന്. നീ അല്ലേടി ആദ്യം പറഞ്ഞു നിനക്കൊന്നും വേണ്ടാന്ന്, പിന്നെ എന്തിനാ എൻ്റെ കൂടെ പാടാൻ വന്നു? പറഞ്ഞ വാക്ക് മാറ്റി പിടിച്ചല്ലേ? പിന്നെ ഞാൻ ശരിക്കും പറഞ്ഞതാ. എന്തിനാണോ? നമ്മളെ സ്നേഹം ഒരിക്കലും മറ്റൊരാൾക്ക് കൊടുക്കാൻ പാടില്ലല്ലോ. നമ്മൾ സ്നേഹിക്കുന്നവർക്കല്ലേ നമ്മളെ സ്നേഹം കൊടുക്കേണ്ടത്, നമ്മളെ സ്നേഹിക്കുന്നവർക്കും അല്ലേ? പിന്നല്ലാണ്ട്. നീ അങ്ങനെയാണോ ചെയ്യുന്നത്? അല്ലല്ലോ. പിന്നെ ഞാൻ എന്താ ചെയ്യാറ്? നീ ഇടയ്ക്കിടയ്ക്ക് എന്നെ എന്തൊക്കെയാ പറയണേ, എന്നിട്ട് ഓടി വരും. സോറി അക്കോ, എനിക്ക് ദേഷ്യം വന്നു. നിങ്ങളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഐ ലവ് യു. അപ്പോഴേക്കും ഞാൻ അതിലങ്ങ് വീഴും. അപ്പൊ പിന്നെ ഒരേ സൈഡിൽ നിന്ന് ഇങ്ങനെ തുടങ്ങും. അങ്ങനെയല്ലേ? പിന്നെ എന്റെ ഡയലോഗൊക്കെ കാണാണ്ട് പഠിച്ചു വെച്ചിരിക്കും.